മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നടന്നു വന്ന വഴികളെല്ലാം ഓർത്തുവെക്കുക. ചിലത് ഇനിയും നടക്കാനുള്ളതാണ്, ചിലത് ഇനിയൊരിക്കലും നടക്കാതിരിക്കാനും. സ്നേഹിക്കാൻ ആരുമില്ലാത്തവരെ സ്നേഹിക്കുക. ഒരുപാട് ചിരിക്കുന്നവരെ ഇഷ്ടപ്പെടുക, കാരണം അവർ ഉള്ളിൽ കരയുകയാവും. ഭക്തരെ, ഒന്നു കാലിടറി വീഴുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരും ഇല്ല എന്ന സത്യം തിരിച്ചറിയുന്നവർ ജീവിതത്തിൽ ഒരു പോരാളിയായി മാറും. ഭക്തരെ, നിങ്ങൾ ജീവിതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സമയം കളയരുത്, കാരണം ഈ സമയമാണ് നിങ്ങളുടെ ജീവിതം. എന്തിനേയും ഭയമില്ലാതെ നേരിടുക, കാരണം നിങ്ങളുടെ ഭയമാണ് പലപ്പോഴും മറ്റുള്ളവരുടെ വിജയം. ചെയ്യുന്നതെല്ലാം നല്ല മനസ്സോടെ ചെയ്യുക, ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. എങ്കിൽ ജീവിതത്തിൽ നിരാശരാകേണ്ടി വരില്ല. ഭക്തരെ, ഒരു സ്ത്രീയെ ഒരുപാട് കരയിപ്പിക്കുന്ന ഏതൊരു പുരുഷനും അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ ചിലർക്കു വേണ്ടി ജീവിച്ചാൽ മാത്രം പോരാ, അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കൂടി കഴിയണം. കോപം, വഴക്ക്, കരച്ചിൽ ഇവയെല്ലാം ഒരുപാട് സ്നേഹമുള്ളിടത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഭക്തരെ, വേദനിപ്പിക്കുന്ന ഒരു വാക്കുമതി ഒരാളുടെ ഹൃദയത്തെ തകർക്കുവാൻ. എന്നാൽ പിന്നീട് എത്ര നല്ല വാക്കുകൾ ചേർത്ത് വെച്ചാലും ഉടഞ്ഞ ഹൃദയത്തെ കൂട്ടിയിണക്കാൻ സാധിച്ചെന്ന് വരില്ല. ഭക്തരെ, മോചനമില്ലാത്ത വിധമുള്ള ദുഃഖമോ ആനന്ദമോ മനുഷ്യജീവിതത്തിൽ ഇല്ല. നാളെ എല്ലാം മാറുമെന്നത് വിശ്വാസമാണ്. എന്നാൽ മാറിയില്ലെങ്കിലും എന്തിനേയും നേരിടാൻ കഴിയുമെന്നതാണ് ആത്മവിശ്വാസം. ഭക്തരെ, ഒരു ബന്ധം മുറിയാതിരിക്കാൻ വേണ്ടി ചിലർ ഒരുപാട് താഴ്ന്നു കൊടുക്കും, സഹിക്കും, വിട്ടുവീഴ്ചകൾ ചെയ്യും. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി അവസാനിച്ചാൽ ആ ബന്ധം നിലനിർത്തുന്നതിനു പകരം അവർക്ക് വെറുപ്പ് തോന്നിത്തുടങ്ങും. അതിനാൽ ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടെങ്കിൽ, താഴ്ന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മുതലെടുക്കാതിരിക്കുക. മുതലെടുക്കാൻ ശ്രമിച്ചാൽ ആ ബന്ധം നഷ്ടപ്പെട്ടു പോകുമെന്ന് എപ്പോഴും ഓർത്തിരിക്കുക. ഒരാൾ നിങ്ങളെ എത്ര സ്നേഹിച്ചിരുന്നു എന്ന് അറിയണമെങ്കിൽ അയാൾ എത്ര ക്ഷമിച്ചിരുന്നു എന്ന് ഓർത്താൽ മതി. ഭക്തരെ, പെട്ടെന്ന് വന്നു പോകുന്ന സന്തോഷത്തിനു വേണ്ടി പ്രയത്നിക്കുന്നതിനേക്കാൾ നല്ലത് എന്നും നിലനിൽക്കുന്ന സന്തോഷത്തിനു വേണ്ടി പ്രയത്നിക്കുന്നതാണ്. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.